ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു സോൾട്ട് ആൻഡ് പെപ്പർ. അധികം കറികളൊന്നും വയ്ക്കാൻ നമുക്ക് സമയമില്ലാത്തപ്പോൾ വളരെ പെട്ടെന്ന് ഒരു മിക്സഡ് വെജിറ്റബിൾ റൈസ് എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനായിട്ട് നമുക്ക് ആദ്യം ഒരു പാത്രം വെച്ച് ചൂടാക്കാം. ഈ പാത്രം ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഈ ചൂടായ എണ്ണയിലേക്ക് നമുക്കൊരു ചെറിയ കഷ്ണം കറുവപ്പട്ടയും രണ്ട് ഏലക്കയും 2 ഗ്രാമും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ സവോള 1/2 കപ്പ് ചേർത്ത് കൊടുത്തിട്ട് അത് 2 മിനിറ്റത്തേക്ക് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് 1/4 കപ്പ് വീതം ക്യാബേജ്, ക്യാരറ്റ്, ബീൻസ്, ക്യാപ്സിക്കൻ, സ്പ്രിംഗ് ഒണിയൻ ഇത്രയും വെജിറ്റബിൾസ് ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ചേർക്കാം കേട്ടോ. ഈ വെജിറ്റബിൾസ് 2 മിനിറ്റ് വഴറ്റിയതിന് ശേഷം നമുക്ക് 1 കപ്പ് ബസ്മതി അരി ചേർത്ത് കൊടുക്കാം. ബസ്മതി അരി 20 മിനിറ്റ് നേരം വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരുന്നതാണ്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത് മിക്സ് ചെയ്യുമ്പോൾ അരി പൊടിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം. ഇതിലേക്ക് നമുക്ക് 2 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. 1 കപ്പ് ബസ്മതി റൈസിന് 2 കപ്പ് വെള്ളമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. 1 ടേബിൾ സ്പൂൺ നാരങ്ങ നീര് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അടച്ചു വെച്ച് ഒരു 10 മിനിറ്റ് വേവിക്കാം. 10 മിനിറ്റ് നേരം കഴിയുമ്പോൾ നമുക്ക് ഏകദേശം വെള്ളമെല്ലാം വറ്റി റൈസ് റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ ചെറിയ നനവെന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മൂടി മാറ്റിയിട്ട് ഒരു 1-2 മിനിറ്റും കൂടെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊരു 10 മിനിറ്റ് നേരം കവർ ചെയ്ത് മാറ്റിവെക്കാം. ഇപ്പോൾ നമ്മുടെ മിക്സ്ഡ് വെജിറ്റബിൾ റൈസ് റെഡി ആയിട്ടുണ്ട്. ഇന്ന് ഓഫീസിലൊക്കെ പോകുന്നവർക്ക് വളരെ പെട്ടെന്ന് ലഞ്ച് റെഡി ആയിക്കൊണ്ട് പോകാൻ പറ്റുന്നൊരു റെസിപ്പിയാണിത്. വളരെ ഹെൽത്തിയുമാണ്, ഈസിയുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസിനായിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക.